നമസ്കാരം. അസാദി വാർത്തയിലെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളുമായി വി കെ ആശാന അഷ്റഫ് ചേരുന്നു. കോവിഡ് വ്യാപനം ജാഗ്രത കൈവിടരുതെന്ന് നരേന്ദ്രമോദി. വൈറസ് പോയിട്ടില്ല, മാസ്ക് നിർബന്ധമായും ധരിക്കണമെന്ന് മുഖ്യമന്ത്രി. LIC ഓഹരി വിൽപ്പന, ജീവനക്കാർ May 4 ഇറങ്ങിപ്പോക്ക് സമരം നടത്തും. സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്ന വാർത്തകൾ തെറ്റ്, ജില്ലാ കമ്മിറ്റിയിൽ തുടരുമെന്നും ജെയിംസ് മാത്യു. സർക്കാരിൽ നിന്നും വൈഫൈ വാങ്ങാം, 30 GB 69 രൂപ. തഞ്ചാവൂരിൽ ഉത്സവത്തിനിടെ ഷോക്കേറ്റ്, 11 പേർ മരിച്ചു, 11 പേരുടെ നില ഗുരുതരം. സ്കൂളുകൾക്കുള്ള പാഠപുസ്തക വിതരണോദ്ഘാടനം നാളെ. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഭക്ഷ്യ വിഷബാധക്കെതിരെ ജാഗ്രത പാലിക്കണം, ജില്ലാ മെഡിക്കൽ ഓഫീസർ. രാജ്യത്തെ കോവിഡ് സാഹചര്യം അവലോകനം ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിമാരുടെ യോഗം ചേർന്നു. സംസ്ഥാനങ്ങളിലെ കോവിഡ് സാഹചര്യം, വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയായി. ജനങ്ങൾ ജാഗ്രത കൈവിടരുതെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. തുടർച്ചയായ 8-ാം ദിവസവും രാജ്യത്തെ പ്രതിദിന കോവിഡ് കേസുകൾ 2,000-ന് മുകളിലായി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ യോഗം ചേരുന്നത്. 3-ാം തരഗതിക്ക് ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി സംസ്ഥാനങ്ങളുടെ യോഗം ചേരുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് പുറമെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആരോഗ്യ സെക്രട്ടറി രാജേഷ് ഭൂഷൺ, രാജ്യത്തെ ആരോഗ്യ വിദഗ്ധർ, ജില്ലാ മജിസ്ട്രേറ്റ് അധികൃതർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാനങ്ങളിലെ കോവിഡ് സാഹചര്യം, വാക്സിനേഷൻ, ബൂസ്റ്റർ ഡോസ് വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയായി. രാജ്യത്തെ ജനങ്ങൾ കോവിഡ് നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നും ജാഗ്രത കൈവിടരുതെന്നും നരേന്ദ്രമോദി യോഗത്തിൽ പറഞ്ഞു. കുട്ടികൾക്കുള്ള വാക്സിനേഷൻ ഊർജിതമാക്കുമെന്നും വെന്റിലേറ്റർ, ഓക്സിജൻ പ്ലാന്റുകൾ ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി യോഗത്തിൽ വ്യക്തമാക്കി. 3-ാം തരംഗം അവസാനിച്ച ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി സംസ്ഥാന മുഖ്യമന്ത്രിയുടെ യോഗം ചേരുന്നത്. രാജ്യത്ത് 24 മണിക്കൂറിനിടെ 2,927 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 16,000-ലേറെയാണ് ഇപ്പോൾ ഉള്ളത്. കോവിഡ് പകരുന്നത് തടയാൻ വളരെ ഫലപ്രദമായ മാർഗങ്ങളിലൊന്നാണ് മാസ്ക് ധരിക്കലെന്നും അത് കർശനമായി പാലിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്ത് മറ്റ് പലയിടങ്ങളിലും കോവിഡ് വ്യാപനം ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മാസ്ക് ധരിക്കുന്നത് വീണ്ടും നിർബന്ധമാക്കാൻ സർക്കാർ തീരുമാനിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിൽ അപായകരമായ സ്ഥിതിവിശേഷം കേരളത്തിൽ ഇല്ലെങ്കിലും മുൻകരുതൽ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഇതുവരെയുള്ള കോവിഡ് തരംഗങ്ങൾ സൃഷ്ടിച്ച പ്രതിസന്ധികൾ മറികടന്ന് ജീവിതവും ജീവനോപാധികളും നമ്മൾ തിരികെ പിടിക്കുന്ന ഘട്ടമാണിത്. അതിനാൽ വീണ്ടും ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത് തടയാൻ അതീവ ജാഗ്രത കാണിക്കണം. കോവിഡ് പകരുന്നത് തടയാൻ വളരെ ഫലപ്രദമായ മാർഗങ്ങളൊന്നാണ് മാസ്ക് ധാരണം. അത് കർശനമായി പാലിച്ച് രോഗവ്യാപനം ഉണ്ടാകുന്ന സാഹചര്യം ഉഴുത്തിരിയുന്നത് ഒഴിവാക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വീണ്ടും ഒരു തരംഗം ഉണ്ടായേക്കാവുന്ന സൂചനകളിൽ തളരാതെ മുൻ തരംഗങ്ങളെ അതിജീവിച്ച അതേ ആർജവത്തോടെ ഉത്തരവാദിത്തോടെയും മുന്നോട്ട് പോകാം, കേരളത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. LIC ഓഹരി വിൽപ്പന, ജീവനക്കാർ May 4 ഇറങ്ങിപ്പോക്ക് സമരം നടത്തും. വാർത്തകളുമായി സ്വന്തം ലേഖിക വിദ്യാപ്രതീക്ഷ ചേരുന്നു. LIC ഓഹരി വിൽപ്പന May 4 ആരംഭിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അന്നേ ദിവസം LIC ജീവനക്കാർ 2 മണിക്കൂർ ഇറങ്ങിപ്പോക്ക് നടത്തി പ്രതിഷേധ സമരം നടത്തുമെന്ന് ഓൾ ഇന്ത്യ ഇൻഷുറൻസ് എംപ്ലോയീസ് അസോസിയേഷൻ അറിയിച്ചു. ധനക്കമ്മി നികത്താനുള്ള സർക്കാരിൻ്റെ വഴിവിട്ട നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ 15 ലക്ഷം കോടി വില നിശ്ചയിച്ചിരുന്ന സ്ഥാപനത്തിൻ്റെ വില 6 ലക്ഷം കോടിയായി കുറച്ചത്. ഇത് LIC ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ തകർക്കുന്നതാണ്. സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ മൂല്യത്തിന് അനുസരിച്ചല്ല ഓഹരിയുടെ വില നിശ്ചയിച്ചിരിക്കുന്നത്, മറിച്ച് നിക്ഷേപകർ നിശ്ചയിച്ച വിലയാണ് എന്നുള്ളതും ഏറെ വിചിത്രമാണ് എന്ന് AIIEA പ്രസ്താവനയിൽ പറഞ്ഞു. IPO എന്നത് സ്വകാര്യവൽക്കരണത്തിൻ്റെ ആദ്യപടിയാണ്. രാജ്യത്തിൻ്റെ ഇന്നേവരെയുള്ള വികസനത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് LIC. LIC യുടെ മുദ്രപതിയാത്ത ഒരു മേഖലയും ഇന്ത്യയിലില്ല. 22 വർഷത്തെ മത്സരത്തിന് ശേഷവും 70% വിപണി പങ്കാളിത്തം LIC ക്കുണ്ട് എന്നുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ കരുത്തിനെ കാണിക്കുന്നു. ഓഹരി വിൽപ്പന രാജ്യത്തിൻ്റെയും പോളിസി ഉടമകളുടെയും സാധാരണക്കാരുടെയും താല്പര്യത്തിന് എതിരാണ്. ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സംഘടന ഇറങ്ങിപ്പോക്ക് സമരത്തിന് ആഹ്വാനം ചെയ്യുന്നത് എന്നും AIIEA പത്രക്കുറിപ്പിൽ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, ആസാദി മീഡിയ. സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്ന വാർത്തകൾ തെറ്റെന്ന് മുൻ MLA ജെയിംസ് മാത്യു. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുമെന്നും അദ്ദേഹം കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബേബി റൂട്ട്സ് എന്ന പരിപാലന കേന്ദ്രത്തിനൊപ്പം കണ്ണൂർ ആസ്ഥാനമായി ജനകീയ പഠന ഗവേഷണ കേന്ദ്രവും ആരംഭിക്കുമെന്ന് ജെയിംസ് മാത്യു പറഞ്ഞു. പാർട്ടിയുടെ അനുമതിയോടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനാൽ കൂടുതൽ സമയം ഉണ്ടാകില്ല എന്നതിനാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവായത് എന്നും ജെയിംസ് മാത്യു വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിൻ്റെ കെ5 സ്പോട്ടുകളിൽ നിന്ന് ജനങ്ങൾക്ക് നിശ്ചിത നിരക്കിൽ ഡാറ്റ വാങ്ങാം. സൗജന്യ വൈഫൈ ലഭ്യമാക്കുന്ന കെ5 പദ്ധതിയുടെ സംസ്ഥാനത്തെ 2023 ഹോട്ട്സ്പോട്ടിലാണ് ഇതിന് സൗകര്യം. പൊതു ഇടങ്ങളിലെ കെ5 സ്പോട്ടുകളിൽ 1 GB ഡാറ്റ സൗജന്യമാണ്. ഇതിന് പുറമെയാണ് 1 മുതൽ 30 GB വരെ പണം അടച്ച് നേടാനാകുക. 30 GB 69 രൂപയ്ക്ക് 30 ദിവസം ഉപയോഗിക്കാം. നിലവിലുള്ളതുപോലെ OTP നൽകി സ്പോട്ടുകളിൽ നിന്നും വൈഫൈ കണക്ട് ചെയ്യാം. സൗജന്യ പരിധി കഴിഞ്ഞാൽ തുടർന്നുള്ള ഉപയോഗത്തിന് പണമടയ്ക്കാൻ ഫോണിൽ സന്ദേശമെത്തും. UPI, ഇൻ്റർനെറ്റ് ബാങ്ക്, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ, വാലറ്റ് തുടങ്ങിയ പണം വഴി പണം അടയ്ക്കാം. ബസ് സ്റ്റേഷനുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, മാർക്കറ്റുകൾ, പാർക്കുകൾ, മറ്റ് പൊതുവിടങ്ങൾ എന്നിവിടങ്ങളിലാണ് കെ5 സ്പോട്ടുകൾ ഉള്ളത്. 1 GB ഡാറ്റയ്ക്ക് 9 രൂപയും കാലാവധി 1 ദിവസവുമാണ്. 3 GB 19 രൂപ കാലാവധി 3 ദിവസം. 7 GB 39 രൂപ കാലാവധി 7 ദിവസം. 19 GB 59 രൂപ കാലാവധി 15 ദിവസം. കണ്ണൂരിൽ സിൽവർ ലൈൻ സർവേ വീണ്ടും തുടങ്ങി. തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വാർത്തകളുമായി പ്രിനിത് കൂടാളി ചേരുന്നു. സംഘർഷങ്ങളെ തുടർന്ന് നിർത്തിവച്ച സിൽവർ ലൈൻ അതിരടയാള കല്ലിടൽ കണ്ണൂരിൽ ഇന്ന് വീണ്ടും തുടങ്ങി. കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായ എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇന്ന് സർവേ നടന്നത്. തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കഴിഞ്ഞ ദിവസം ഇവിടെ കല്ലിടാനെത്തിയവരെ തടയുകയും അതിരടയാള കല്ലുകൾ കോൺഗ്രസ് പ്രവർത്തകർ പിഴുതെറിയുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ രംഗത്തെത്തിയ CPM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലാണ് സംഘർഷം ഉണ്ടായത്. കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. എടക്കാട് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ CPMന്റെ 2 പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഏരിയ കമ്മിറ്റി അംഗം പ്രകാശൻ, അശ്വന്ത് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. അതിനിടെ നടാൽ പെട്രോൾ പമ്പിന് സമീപം സ്ഥാപിച്ചിരുന്ന 3 അതിരടയാള കല്ലുകൾ രാത്രിയിൽ ആരോ പിഴുതുമാറ്റിയിട്ടുണ്ട്. ഇതിനിടെ എടക്കാട് സംഘർഷത്തെ ന്യായീകരിച്ച് CPM നേതൃത്വം ഇന്നലെ രംഗത്തെത്തിയിരുന്നു. അടികൊള്ളാനായി UDF പ്രവർത്തകരും BJP പ്രവർത്തകരും ചെല്ലരുതെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതികരണം. കല്ലിടുന്ന പ്രദേശത്തെ സ്ഥലം ഉടമകൾക്ക് പരാതിയില്ലെന്നും കോൺഗ്രസ് പ്രവർത്തകർ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുമായിരുന്നു CPM കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജന്റെ പ്രതികരണം. ഗുണ്ടകളെയും പോലീസിനെയും ഉപയോഗിച്ച് പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ് CPMഉം സർക്കാരും ശ്രമിക്കുന്നതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. സിൽവർ ലൈനെതിരായ സമരം തുടരുമെന്നും കല്ലുകൾ പിഴുതെറിയുമെന്നും VD സതീശൻ വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക്, ആസാദി മീഡിയ. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ഉത്സവത്തിനിടെ ഷോക്കേറ്റ് 2 കുട്ടികളടക്കം 11 പേർ മരിച്ചു. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 10 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇവർ സമീപത്തുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. തഞ്ചാവൂർ ജില്ലയിലെ കാളിയമേട് ക്ഷേത്രത്തിൽ നടന്ന ചിത്ര ഉത്സവത്തിനിടെയാണ് അപകടമുണ്ടായത്. തഞ്ചാവൂർ പുത്തല്ലൂർ റോഡിന് ചേർന്നുള്ള കാളിയമേട് ഭാഗത്ത് വെച്ച് രഥം വൈദ്യുത തൂണിൽ ഇടിക്കുകയായിരുന്നു. രഥം വലിക്കുവാൻ കൂടിയ ആളുകൾക്കാണ് ഷോക്കേറ്റത്. വൈദ്യുതി ലൈനിൽ തട്ടിയ രഥം പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്കുള്ള പാഠപുസ്തക വിതരണം നാളെ. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുമെന്ന് മന്ത്രി VC. വാർത്തകളുമായി നൌഫൽ ചാള ചേരുന്നു. സംസ്ഥാനത്ത് സ്കൂളുകൾക്കുള്ള പാഠപുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ 10 തിരുവനന്തപുരം കരമന ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വിദ്യാഭ്യാസ മന്ത്രി VC അധ്യക്ഷനാകുന്ന ചടങ്ങിൽ ധനമന്ത്രി KN ബാലഗോപാലാണ് സംസ്ഥാനതല പാഠപുസ്തക വിതരണത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക. മന്ത്രിമാരായ GR അനിൽ, അഡ്വക്കേറ്റ് ആന്റണി രാജു എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ്, അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിൽ എന്നിവിടങ്ങളിലെ കുട്ടികൾക്കും CBSE സ്കൂളിലെ മലയാളം ഭാഷാ വിഷയങ്ങളിലെയും കേരള സംസ്ഥാന സിലബസിലെ അധ്യയനം നടത്തുന്ന ലക്ഷദ്വീപ്, മാഹി എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കുട്ടികൾക്കുമുള്ള 1 മുതൽ 10 വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളും അച്ചടിച്ച് വിതരണം നടത്തുന്നത് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. 1 മുതൽ 8 വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ സർക്കാർ കുട്ടികൾക്ക് സൗജന്യമായാണ് നൽകി വരുന്നത്. നിലവിലെ കരിക്കുലം അനുസരിച്ച് 1 മുതൽ 10 വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ 3 വാല്യങ്ങളായാണ് അച്ചടിക്കുന്നത്. 1st വാല്യം 288 ടൈറ്റിലുകളും 2-3 വാല്യങ്ങൾ യഥാക്രമം 183, 66 എന്നീ ടൈറ്റിലുകളുമാണ്. 2022-23 അധ്യയന വർഷത്തെ പാഠപുസ്തകങ്ങളുടെ അച്ചടിയും സമയബന്ധിതമായി പൂർത്തീകരിച്ച് യഥാസമയം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിൻ്റെ തയ്യാറെടുപ്പുകൾ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ 1st വാല്യം പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തീകരിക്കുകയും പാഠപുസ്തകങ്ങൾ വിവിധ ജില്ലാ ഹബ്ബുകളിലായി വിതരണത്തിനായി എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. 258 ടൈറ്റിലുകളിലായി 2,84,22,066 എണ്ണം 1st വാല്യം പാഠപുസ്തകങ്ങളാണ് ഇപ്പോൾ വിതരണത്തിനായി തയ്യാറായിരിക്കുന്നത്.
നിലവിൽ ജില്ലാ ഹബ്ബുകൾക്ക് ലഭ്യമായ പാഠപുസ്തകങ്ങൾ 2022-23 അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നേ സ്കൂൾ സൊസൈറ്റികൾ വഴി കുട്ടികൾക്ക് വിതരണം നടത്തുന്നതിന് എല്ലാ തയ്യാറെടുപ്പുകളും വകുപ്പ് മുഖേന ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കോവിഡ് വളരെയധികം പ്രതിസന്ധി സൃഷ്ടിച്ച സാഹചര്യങ്ങളിലും അധ്യയനം ആരംഭിക്കുന്നതിന് വളരെ മുന്നേ തന്നെ പാഠപുസ്തകങ്ങൾ കുട്ടികളുടെ കൈകളിലെത്തിക്കാൻ നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക്, ആസാദി മീഡിയ. കണ്ണൂർ ജില്ലയിലെ സ്പോർട്സ് ടർഫുകൾ രാത്രി 12 മണിക്ക് അടയ്ക്കാൻ കലക്ടറുടെ ഉത്തരവ്. ടർഫുകളും ദിവസവും അടയ്ക്കേണ്ട സമയം രാത്രി 12 മണിയാക്കി നിശ്ചയിച്ച് ജില്ലാ കലക്ടർ ഉത്തരവ് ഉറപ്പിച്ചിരിക്കുകയാണ്. എല്ലാ ടർഫ് ഉടമകളും ഉത്തരവ് കർശനമായി പാലിക്കണം. രാത്രി പെട്രോളിംഗ് നടത്തുന്ന പോലീസിന് തിരിച്ചറിയാനായി ഉടമകൾ ടർഫ് ഉപയോഗിക്കുന്നവർക്ക് തിരിച്ചൽ കാർഡോ ടോക്കണോ ടിക്കറ്റോ നൽകാനും ഉത്തരവിൽ നിർദ്ദേശിച്ചു. 1973 ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 133(1)(b) പ്രകാരമാണ് ഉത്തരവിറക്കിയത്. കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിലെ പ്രധാന ടൗണുകളിലും സമീപപ്രദേശത്തും നിരവധി ഫുട്ബോൾ ക്രിക്കറ്റ് ടർഫുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയിൽ പലതും രാത്രി ഏറെ വൈകിയും പ്രവർത്തിക്കുന്നത് മയക്കുമരുന്ന് വിൽപ്പന, ഉപയോഗം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് സംശയിക്കുന്നതായി സിറ്റി പോലീസ് കമ്മീഷണർ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കലക്ടറുടെ നടപടി. ടർഫുകൾ അടയ്ക്കേണ്ട സമയം നിശ്ചയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചിരുന്നു. കണ്ണൂർ കോർപ്പറേഷനിലെ ലൈബ്രറികൾക്ക് സൗജന്യ പത്രം വിതരണം ചെയ്യണമെന്ന് കോർപ്പറേഷൻ നേഴ്സ് സമിതി കൺവെൻഷൻ ആവശ്യപ്പെട്ടു. നേരത്തെ മറ്റ് എല്ലാ സ്ഥാപനങ്ങളും പത്രം വിതരണം ചെയ്യുന്നുണ്ട്. തെക്കി ബസാർ APJ അബ്ദുൽ കലാം ലൈബ്രറിയിൽ നടന്ന കൺവെൻഷൻ ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി M.ബാലൻ ഉദ്ഘാടനം ചെയ്തു. APJ ലൈബ്രറിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ഏകലോകം ഏകാരോഗ്യം എന്ന വിഷയത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന സെക്രട്ടറി VV ശ്രീനിവാസൻ ക്ലാസ് എടുത്തു. R. വിനോദ് അധ്യക്ഷനായി. EK സിറാജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. PK ബൈജു, U. പ്രസന്നൻ, K. പ്രമോദ് എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.